നമസ്കാരം. മഴക്കാലമായാൽ കുറച്ച് പണി തിരക്കിലായിരിക്കും ഇവിടെ പറമ്പിലൊക്കെ. അതായത് കുറച്ച് വൃത്തിയാക്കാനുണ്ടാകും. പിന്നെ ഇതുപോലെ പാത്രങ്ങളൊക്കെ കമഴ്ത്തി വയ്ക്കണം, കണ്ടോ, ഇല്ലെങ്കിൽ കൊതുക് ശല്യങ്ങളുണ്ടാകും. പിന്നെ ഇതൊക്കെ ഒന്ന് വെട്ടിയെടുക്കണം. ഈ പുല്ലുകളൊക്കെ ചെറുതായിട്ട് വെട്ടിക്കൊടുത്താൽ മഴക്കാലമാകുമ്പോൾ പെട്ടെന്ന് വേരോടെ പിഴുതു വരും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇതുപോലെ സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ ശരിക്കും ചെടികൾ മുളച്ച് വരുന്നുണ്ട്, കണ്ടോ. ഇത് കളകളും ഉണ്ടാകും, നമുക്ക് ആവശ്യങ്ങളുള്ള ചെടികളും ഉണ്ടാകും. ചീരയൊക്കെ മുളച്ച് വരുന്നുണ്ട്. ചീര, ബ്രഹ്മി, ഇതെന്താണെന്ന് അറിയില്ല, വളർന്നു വരട്ടെ നോക്കാം. അപ്പോൾ അങ്ങനെ ഇത് ഒരാഴ്ചയൊക്കെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം മാറ്റി വയ്ക്കുക, മറ്റുള്ളവയെ നശിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. നന്ദി.